എല്ലാവർക്കും നമസ്കാരം. കവർ ക്ലാസ്സിന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോ ഇന്ത്യൻ നേവിയുടെ അടുത്ത SSR റിക്രൂട്ട്മെന്റ് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ SSR റിക്രൂട്ട്മെന്റ് വിളിച്ച് അതിന്റെ മെഡിക്കൽ കഴിഞ്ഞ് ട്രെയിനിങ് തുടങ്ങി എപ്പോ തന്നെ അവരടുത്ത റിക്രൂട്ട്മെന്റ് അതായത് 1/2023 ബാച്ചിനുള്ള റിക്രൂട്ട്മെന്റ് അവർ വിളിച്ചിട്ടുണ്ട്. വളരെ നല്ല ഓപ്പർച്യൂണിറ്റി ആണ് നിങ്ങൾക്കൊക്കെ. ഇപ്പോൾ പലരും ഈ SSR എക്സാം എഴുതി കിട്ടാതെ വന്നിട്ടുണ്ടാവാം, ഇനി എന്താണ് SSR എന്ന് അറിയാത്തവരുണ്ടാവാം. അപ്പൊ അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള നല്ലൊരു ചാൻസ് ആണ് SSR, അതായത് ഇന്ത്യൻ നേവിയിൽ SSR ആയിട്ട് കയറാനുള്ള നല്ലൊരു ചാൻസ് ആണ്. അപ്പൊ പറഞ്ഞ പോലെ ഇത് അഗ്നിവീർ റിക്രൂട്ട്മെന്റ് ആണ്. നിങ്ങൾക്കറിയാം 4 വർഷമായിരിക്കും, 4 വർഷത്തേക്കായിരിക്കും അവരുടെ റിക്രൂട്ട്മെന്റ് നടക്കുന്നത്. അപ്പൊ നമുക്ക് ബാക്കിയുള്ള ഡീറ്റെയിൽസിലേക്ക് നോക്കാം. അപ്പോ അൺമാരിഡ് മെയിൽ ആൻഡ് അൺമാരിഡ് ഫീമെയിൽസ് ശ്രദ്ധിക്കണം, കല്യാണം കഴിഞ്ഞവർക്കൊന്നും പറ്റില്ല, അൺമാരിഡ് മെയിൽസ് ആൻഡ് അൺമാരിഡ് ഫീമെയിൽസിന് മാത്രമേ ഇത് പറ്റുള്ളൂ. ഏകദേശം വേക്കൻസി 1400 വേക്കൻസി അവർ പറഞ്ഞിട്ടുണ്ട്. അതിൽ സെപ്പറേറ്റ് ആയിട്ട് മെൻസിനും വുമൻസിനും പറയുന്നുണ്ടാവും, നമുക്ക് പറയാം 1400 വേക്കൻസി മൊത്തം ആയിട്ട് അവർ പറയുന്നുണ്ട്. ഓക്കെ, എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ അവർ പറയുന്നുണ്ട് SSR എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ പറയുന്നത് പ്ലസ് ടു ആണ് മിനിമം ക്വാളിഫിക്കേഷൻ പറയുന്നത്. അതിനൊപ്പം തന്നെ മാത്സ് ആൻഡ് ഫിസിക്സ് പഠിച്ചിരിക്കുന്ന, മാത്സ് ഫിസിക്സ് പഠിച്ചിരിക്കുന്ന, പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ ഈ പറയുന്ന സബ്ജക്ട് കെമിസ്ട്രി ബയോളജി കമ്പ്യൂട്ടർ സയൻസ് ഇതിലേതെങ്കിലും ഒരെണ്ണം നമ്മൾ പഠിച്ചിട്ടുണ്ടായിരിക്കുക. അപ്പൊ ബേസ് എന്താണ്, പ്ലസ് ടു എക്സാം പാസ്സായിരിക്കണം. അതേപോലെ തന്നെ മാത്സ് ഫിസിക്സ് എന്തായാലും അതായത് സയൻസ് സബ്ജക്ട് എടുത്തവർക്ക് മാത്രമാണ് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റുക. പിന്നെ ഏജ് അവർ പറയുന്നുണ്ട് കറക്റ്റ് 1 മെയ് 2002 31 ഒക്ടോബർ 2005 ജനിച്ചവർക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ, ബാക്കിയുള്ളവർ അപ്ലൈ ചെയ്തിട്ട് കാര്യമില്ല, റിജക്ഷൻ വരും. പിന്നെ അൺമാരിഡ് ആയിട്ടുള്ളവർക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ നിങ്ങൾക്കറിയാം ഇത് ഇനിയുള്ള ആർമി റിക്രൂട്ട്മെന്റ് SSR അതേപോലെ RBGD റിക്രൂട്ട്മെന്റ്സ് എല്ലാം അഗ്നിവീർ മോഡലാണ്. അതായത് 4 വർഷത്തേക്കായിരിക്കും റിക്രൂട്ട്മെന്റ്, അതിൽ നിന്ന് 1/4 ആൾക്കാരെയാണ് അവർ പെർമനന്റ് ആയിട്ട് നിയമിക്കുന്നത്. ഓക്കെ, ദെൻ 4 വർഷത്തേക്കായിരിക്കും, ഇമ്പോർട്ടൻ്റ് ആണ്, നിങ്ങളിത് സ്ഥിരമല്ല, 4 വർഷത്തേക്കാണ്, പക്ഷേ ഇത് സ്ഥിരമാകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ എഫേർട്ട് എടുക്കുന്ന പോലെ ആയിരിക്കും ഈ 4 വർഷത്തിനുള്ളിൽ നിങ്ങളെ നിങ്ങൾ എങ്ങനെ പെർഫോം ചെയ്യുന്നു എന്നതിനനുസരിച്ചായിരിക്കും അവര് നിങ്ങളെ റാങ്ക് ചെയ്ത് നിങ്ങളെ സെലക്ഷൻ ചെയ്യണോ വേണ്ടോ എന്ന് അവർ തീരുമാനിക്കുക. ദെൻ പേ അലവൻസ് കാര്യങ്ങളൊക്കെ ഇത് നിങ്ങൾക്ക് അറിയാവുന്നതാണ്, കൃത്യമായിട്ട് ഫസ്റ്റ് ഇയറിൽ ഇത്ര എമൗണ്ട് ഉണ്ട്, സെക്കൻഡ് ഇയർ, തേർഡ് ഇയർ, ഫോർത്ത് ഇയർ ആകുമ്പോൾ 40,000 സാലറി വരുന്നുണ്ട്. ഓക്കെ, അതേപോലെ തന്നെ ലൈഫ് ഇൻഷുറൻസ് കവർ വരുന്നുണ്ട്, അതേപോലെ ഡെത്ത് കോമ്പൻസേഷൻ വരുന്നുണ്ട്, പിന്നെ ഡിസബിലിറ്റി കോമ്പൻസേഷൻ. പിന്നെ നമുക്ക് ബാക്കിയുള്ള സെലക്ഷൻ പ്രോസസ്സ് എങ്ങനെയൊക്കെയാണെന്ന് നോക്കാം. അപ്പൊ ഫസ്റ്റ് എന്തായാലും ആദ്യം ഒരു ഷോർട്ട് ലിസ്റ്റിംഗ് ആയിരിക്കും. അപ്പോ ഷോർട്ട് ലിസ്റ്റിംഗ് ചിലപ്പോൾ 85% പ്ലസ് ടു മാർക്ക് ബേസ്ഡ് ആണ് അവർ ഷോർട്ട് ലിസ്റ്റിംഗ് നടത്തുക. ചിലപ്പോൾ 85%, കഴിഞ്ഞ പ്രാവശ്യം 80%, അത് എത്രയെന്ന് അവർ പറഞ്ഞിട്ടില്ല. പക്ഷെ നമ്മൾ നമ്മുടെ സ്റ്റുഡൻസിനൊക്കെ വെച്ച് നോക്കിയപ്പോൾ 85 റേഞ്ചൊക്കെയാണ് അവർ, പെർസെൻറ്റേജിനുള്ളവരെയാണ് അവർ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ട് അവർ എക്സാം എഴുതാൻ വിളിക്കുന്നത്. അപ്പൊ ആദ്യത്തെ പ്രോസസ്സാണ് ഷോർട്ട് ലിസ്റ്റിംഗ് ആണ്. എല്ലാവർക്കും ഷോർട്ട് ലിസ്റ്റ് ഉണ്ടാവണമെന്നില്ല, അവർ മാർക്ക് ബേസിലാണ് അവർ ഷോർട്ട് ലിസ്റ്റിംഗ് ചെയ്യുന്നത്. ദെൻ പിന്നെ അടുത്ത പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ പിന്നെയാണ് എക്സാം, കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻ ആണ്. ശ്രദ്ധിക്കുക, കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻ ആണ്. ഓക്കെ, അപ്പോൾ അതിൽ 100 ക്വസ്റ്റ്യൻ ഉണ്ട്, ഓരോന്നിനും ഓരോ മാർക്ക് വെച്ചിട്ടാണ്, ഹിന്ദിയിലും ഇംഗ്ലീഷിലും ഉണ്ടാവും, നമ്മളെല്ലാവരും ഇംഗ്ലീഷിലായിരിക്കും എഴുതുക. ദെൻ അതിൻ്റെ സിലബസും കാര്യങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്, അപ്പം നിങ്ങൾക്ക് അത് നോക്കാവുന്നതാണ്. പിന്നെ അതേപോലെ 1/4 മാർക്ക് നെഗറ്റീവ് മാർക്ക് ഉണ്ട്, ശ്രദ്ധിക്കേണ്ടതാണ്, 1/4 മാർക്ക് നെഗറ്റീവ് മാർക്ക് ഉണ്ട്. ദെൻ എക്സാമിനേഷൻ ഫീ അവർ പറയുന്നുണ്ട് 550 രൂപയാണ്, 550 രൂപയാണ് എക്സാമിനേഷൻ ഫീ വരുന്നത്, 550 രൂപയാണ് അവരുടെ എക്സാമിനേഷൻ ഫീ വരുന്നത്. ദെൻ അപ്പൊ നമ്മൾ ഈ ഫസ്റ്റ് കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻ പാസ്സായാൽ പിന്നെ നിങ്ങൾക്ക് അടുത്തത് ഫിസിക്കലാണ്. ദെൻ അതേപോലെ തന്നെ ഫിസിക്കൽ എക്സാം ആണ് വരുന്നത്. അപ്പൊ ഫിസിക്കലിൽ വരുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാല് എന്തൊക്കെ വരുന്നുണ്ട്, മെയിൽസിനാണെങ്കിൽ 1.6 കിലോമീറ്റർ ഓട്ടം വരുന്നുണ്ട്, സ്ക്വാഡ്സ് വരുന്നുണ്ട്, പുഷപ്സ് വരുന്നുണ്ട്, പിന്നെ ഫീമെയിൽസിനാണെങ്കിൽ സെയിം റണ്ണ് വരുന്നുണ്ട്, പിന്നെ സ്ക്വാഡ്സ് വരുന്നുണ്ട്, പിന്നെ ബെൻഡിനി സിറ്റപ്സ് ആണ് വരുന്നത്. പിന്നെ അത് കഴിഞ്ഞാലാണ് സ്റ്റേജ് 3 വന്നിട്ട് ഫൈനൽ മെഡിക്കൽ എക്സാമിനേഷൻ ആണ്. ഫൈനൽ മെഡിക്കൽ എക്സാമിനേഷൻ മെഡിക്കലാണ്, പ്യുവർ മെഡിക്കലാണ്. അപ്പൊ നിങ്ങൾ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനുള്ളിൽ തന്നെ ഇതൊക്കെ ശരിയാക്കാൻ ശ്രമിക്കുക. അപ്പൊ അത് അവിടെ മെഡിക്കൽ സ്റ്റാൻഡേർഡ് കാര്യങ്ങളൊക്കെ നിങ്ങൾ കൃത്യമായി ശ്രദ്ധിക്കുക. എന്തെങ്കിലും പ്രശ്നം ടാറ്റൂവിന്റെ കേസൊക്കെ അവർ കൃത്യമായിട്ട് പറയുന്നുണ്ട്.
പിന്നെ ഹൈറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഹൈറ്റ് ആ മിനിമം പറയുന്ന ഹൈറ്റ് ഇല്ലെങ്കിൽ നിങ്ങൾ അപ്ലൈ ചെയ്തിട്ട് കാര്യമില്ല, അവർ കൃത്യമായിട്ട് അളക്കും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ടുള്ള വിഷ്വൽ സ്റ്റാൻഡേർഡ്സ് പറയുന്നുണ്ട്. പിന്നെ ട്രെയിനിങ് അവർ പറഞ്ഞ് May 23 INS ചിൽക്കയിൽ വെച്ച് നടക്കും എന്ന് പറഞ്ഞാൽ 23 തന്നെ ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ എല്ലാ പ്രോസസ്സും അവർ കംപ്ലീറ്റ് ചെയ്തിട്ട് May 23 അവർ ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്തിരിക്കും. ഓക്കെ, ദെൻ പിന്നെ അവർ പറയുന്ന കാര്യങ്ങൾ നമുക്ക് നോക്കേണ്ടതെന്ന് പറഞ്ഞാല് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞാല് നമ്മൾ ജോയിൻ ഇന്ത്യ നേവി .gov.in എന്ന് പറഞ്ഞ സൈറ്റിലാണ് അപ്ലൈ ചെയ്യേണ്ടത്. ദെൻ അപ്പൊ അതിൽ പറയുന്ന രണ്ടു മൂന്ന് സർട്ടിഫിക്കറ്റുകളൊക്കെ ഡൊമസിലെ സർട്ടിഫിക്കറ്റ് ഒക്കെ നിങ്ങൾ എടുത്തു വെക്കാൻ ശ്രമിക്കുക. അപ്പൊ അത് നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് കിടന്ന് നട്ടോട്ട് ഓടേണ്ടി വരില്ല. ഓക്കെ, വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഡൊമസിലെ സർട്ടിഫിക്കറ്റ്. ദെൻ പിന്നെ ഡേറ്റ് എങ്ങനെയാണ് ഡേറ്റ് എന്ന് പറഞ്ഞാല് 8 December 2022 മുതൽ 17 December 2022 വരെ നിങ്ങൾക്ക് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും. 8 December 2022 മുതൽ 17 December 2022 വരെ നിങ്ങൾക്ക് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും. ദെൻ ആ 17 December 2022 ആവാൻ നിങ്ങൾ ഒരിക്കലും വെയിറ്റ് ചെയ്യരുത്. വളരെ ഇഷ്ടംപോലെ ആൾക്കാർ അപ്ലൈ ചെയ്യുന്ന ഒരു എക്സാം ആണ്. അപ്പൊ ലാസ്റ്റ് ടൈം ഒക്കെ ഞാൻ സൈറ്റ് ഹാങ് മുതലായ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാവും. അപ്പൊ അത് ഒഴിവാക്കാനായിട്ട് നേരത്തെ തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്യുക. അതേപോലെ തന്നെ എല്ലാവരും ഡൊമസിലെ സർട്ടിഫിക്കറ്റ് എടുത്തു വെക്കാൻ ശ്രമിക്കുക. ഓൾറെഡി എടുത്തു വെച്ചവർക്ക് വലിയ പ്രശ്നം ഉണ്ടാവില്ല തോന്നുന്നു. ദെൻ അപ്പോ ഇത്രയുള്ള നിങ്ങൾക്ക് ഈ നോട്ടിഫിക്കേഷൻ ശ്രദ്ധിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ലാസ്റ്റ് ഡേറ്റ് ഓഫ് ഓൺലൈൻ എക്സാം ഓൺലൈൻ അപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ 17 December 2022 ആണ്. അപ്പോൾ അതിനുള്ളിൽ തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. ഇന്ത്യൻ നേവിയുടെ ഭാഗമാണുള്ള മികച്ചൊരു അവസരമാണിത്. എല്ലാവരും നല്ല പോലെ ഉപയോഗപ്പെടുത്തുക. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.